ഹായ് കൂട്ടുകാരെ, വെൽക്കം ബാക്ക് ടു ഗണിതമന്ദിരം ചാനൽ. ഇന്ന് വന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസം ഇട്ട പ്രവർത്തനങ്ങളുടെ തുടർച്ചയായിട്ടാണ്. പേജ് നമ്പർ 96 പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തിട്ടു. 98 പ്രവർത്തനങ്ങളാണ് ഷോർട്ട് ഹാൻഡ് വാത്ത്, കണക്കിലെ ചുരുക്കെഴുത്ത്, അതിലെ പ്രവർത്തനങ്ങളാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത പ്രവർത്തനങ്ങൾ എന്തായിരിക്കാം നമുക്കത് അറിയണ്ടേ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ ഒരു ചോദ്യം തന്നിട്ടുണ്ട്. 15 28 കൂട്ടി പിന്നെ 2 കൂടെ കൂട്ടിയാൽ എത്രയാകും? 28 ഈസ് ആഡഡ് ടു 15, ദെൻ 2 ഓൾസോ ആഡഡ്, വാട്ട് ഈസ് ദ റിസൾട്ട്? ഇതാണ് ചോദ്യം. അപ്പൊ നോക്കൂ, 15 കൂട്ടി 28 കൂട്ടുമ്പോൾ എത്രയാകും? 15 8 23 23 20 43. തീർന്നില്ല. അതിനോട് വീണ്ടും 2 കൂടെ കൂട്ടിയാൽ 43 × 2 എത്രയാണ് റിസൾട്ട്? അതായത് 45 കിട്ടുന്നത്. നിങ്ങൾ ചോദിക്കും, ഇതെന്താ ടീച്ചറെ വലിയ പ്രശ്നം, ഇതങ്ങ് കൂട്ടിയാൽ പോരെ, മതി. പക്ഷേ നമ്മൾ പറഞ്ഞു കണക്കിലെ ചുരുക്കെഴുത്ത്. 15 28 കൂട്ടി വീണ്ടും നമ്മൾ എന്ത് ചെയ്യാണ്, 2 കൂട്ടേണ്ടി വരുമ്പോൾ 2 സംഖ്യയുടെ തുക കണ്ടിട്ട് ഇതിനോട് കൂട്ടിയാൽ മതി. നമുക്കറിയാം ഇവിടെ ഏറ്റവും എളുപ്പം 28 2 കൂടെ കൂട്ടുന്നതാണ്. അപ്പം 15 × 28 2 എത്രയാണ്? 30. 30 ഉം 40 ഉം 45 ഉം 45. ഏതൊരു സംഖ്യയോടും ഒന്നിന് ശേഷം മറ്റൊരു സംഖ്യ കൂട്ടിയാലും ഈ സംഖ്യകളുടെ തുക ഇതിനോട് കൂട്ടിയാലും ഒരേ റിസൾട്ടാണ് കിട്ടുന്നത്. അതായത് ആഡിങ് 2 നമ്പേഴ്സ് 1 after another 2a number ഓർ ആഡിങ് ദയർ സം ഗിവ്സ് ദ സെയിം റിസൾട്ട്. നമുക്ക് 2-3 എക്സാമ്പിളും കൂടെ നോക്കിയാലോ. ഇവിടെ നോക്കുക, 38 × 25 75 38 + 25 + 75. നമുക്ക് എന്ത് ചെയ്താൽ മതി? 38 + 25 + 75. അപ്പം ഇതിൽ ഏറ്റവും എളുപ്പം ഇത് 2 കൂടെ അങ്ങോട്ട് കൂട്ടാനാണ്. അങ്ങനെ കൂട്ടുമ്പോൾ 38 × 25 ഉം 75 ഉം എത്രയാണ് വരിക? 25 ഉം 5 ഉം 30. 30 ഉം 70 എത്രയാണ് വരിക? 100. അപ്പം നമുക്ക് എളുപ്പം ആൻസർ കിട്ടി. എത്രയാണ് കിട്ടിയത്? 138 കിട്ടിയത്. മറ്റൊരു എക്സാമ്പിൾ നോക്കാം. 10 × 31 + 1 10 + 31 + 1. ഇത് രണ്ട് ബ്രാക്കറ്റിലിട്ടു. ചോദ്യത്തിൻ്റെ നേരെ നിങ്ങൾ എഴുതണ്ട, ചോദ്യം എപ്പോഴും ചോദ്യമായിട്ട് കിടക്കട്ടെ, അതിൻ്റെ അടിയിൽ എഴുതിയാൽ മതി. അപ്പം നമുക്കറിയാം 10 + 10 = 31 ഉം 1 കൂടെ കൂട്ടുക 32. 32 ഉം 10 ഉം എത്രയാ വരിക? 42. എളുപ്പമാണ്. അടുത്ത നോക്കൂ, ഇവിടെ 8.5 + 1.75 + 3.25. അതായത് 8.5 × 1.75 = 3.25. ഇത് രണ്ടും ബ്രാക്കറ്റിലിടുക. നോക്കൂ, 1.75 ഉം 3.25 ഉം കൂടെ കൂട്ടിയാൽ 1 2 1 3 കൂട്ടിയാൽ 4. 75 പൈസയും 25 പൈസയും കൂടെ കൂട്ടിയാൽ 100 പൈസ, അതായത് 1 രൂപ. ആ ഒരു രീതിയിൽ ചിന്തിച്ചാൽ എളുപ്പമാണ്. അപ്പം 3 1 4 1 എത്രയാണ് വരിക? 5. അപ്പം 8.5 × 5. 8 ഉം 5 ഉം കൂടെ കൂട്ടുക 13.5 വരുന്നത്. അപ്പം ഇതിൽ നിന്ന് എന്താണ് നമ്മൾ കണ്ടെത്തുന്നത്? അതായത് അതിൻ്റെ ബീജഗണിത ഭാഷ, ലാംഗ്വേജ് ഓഫ് ആൾജിബ്ര. എന്താണ് ബീജഗണിത ഭാഷ നമുക്കൊന്ന് നോക്കാം. ഫോർ എനി 3 നമ്പേഴ്സ് x, y, z, അതായത് x, y, z ഏത് സംഖ്യകളായാലും, എക്സിന് ഏതെങ്കിലും ഒരു സംഖ്യ കൊടുക്കാം, വൈക്ക് കൊടുക്കാം, ഇസഡിന് കൊടുക്കാം, അത് ഏത് സംഖ്യകളായാലും ഇവിടെ പറഞ്ഞത് x, y, z എന്ന് പറയുന്നത് എങ്ങനെയാണ്? നമ്മൾ പറഞ്ഞു x + y + z ആയിരിക്കും. നോക്കൂ, x, y, z ഏത് സംഖ്യകളായാലും x + y + z = x + y + z. അതായത് ഇതിൻ്റെ രണ്ട് തുകയോടുകൂടെ
ഇത് കൂട്ടിയാൽ മതി. അടുത്തൊരു ചോദ്യം നമുക്കൊന്ന് നോക്കാം. ടെക്സ്റ്റ് ബുക്കിൽ ഇല്ല, അതുകൊണ്ട് നിങ്ങൾ ചോദ്യം എഴുതിയെടുക്കണം. അപ്പുവിൻ്റെ കയ്യിൽ 25 രൂപയുണ്ടായിരുന്നു. 8 രൂപയ്ക്ക് ഒരു പേനയും 2 രൂപയ്ക്ക് ഒരു പെൻസിലും വാങ്ങി. എത്ര രൂപ ബാക്കിയുണ്ട്? അപ്പു ഹാഡ് 25 rupees ഇൻ ഹിസ് ഹാൻഡ്. ഹൗ മെനി റുപ്പീസ് ആർ ലെഫ്റ്റ് ആഫ്റ്റർ ബൈയിങ് എ പെൻ ഫോർ 8 rupees ആൻഡ് എ പെൻസിൽ ഫോർ 2 rupees? അപ്പം നമുക്ക് അതിൻ്റെ സ്റ്റെപ്പ് ഒന്ന് എഴുതി നോക്കാം. അപ്പുവിൻ്റെ കയ്യിലുള്ള രൂപ, റുപ്പീസ് ഇൻ അപ്പൂസ് ഹാൻഡ്, എത്ര രൂപയാണ്? ഇവിടെ പറയുന്നുണ്ട് 25 rupees. നിങ്ങൾ റുപ്പീസ് ഞങ്ങൾ എഴുതിക്കോ, 25 രൂപ. എന്നിട്ട് പറയാണ് അവ അടുത്ത് പറയുന്നത് പേനയുടെയും പെൻസിലിൻ്റെയും 8 രൂപയ്ക്ക് ഒരു പേന. അപ്പൊ കോസ്റ്റ് ഓഫ് എ പെൻ, പേനയുടെ വില 8 രൂപ എന്നായിരിക്കുള്ള. അടുത്തത് ഒരു പേനയും 2 രൂപയ്ക്ക് ഒരു പെൻസിലും വാങ്ങി. പെൻസിലിൻ്റെ വില, കോസ്റ്റ് ഓഫ് എ പെൻസിൽ 2 രൂപ. എന്നിട്ട് പറയാണ് ബാക്കിയുള്ള രൂപ, റിമൈനിങ് റുപ്പീസ് എത്രയാണെന്നാണ് ചോദിച്ചത്. എത്ര രൂപ ബാക്കിയുണ്ട്? വലിയ പ്രശ്നമൊന്നുമില്ല. 25 രൂപയുണ്ടായിരുന്നു, 8 രൂപ പേനയ്ക്ക് വേണ്ടി കൊടുത്തു. 25 ന് 8 കുറയ്ക്കണം അല്ലേ. വീണ്ടും 2 രൂപ എന്ത് ചെയ്തു? പെൻസിലിനും കൊടുത്തു. ആദ്യം 8 രൂപ പേനയ്ക്ക് കൊടുത്തു, വീണ്ടും ഒരു 2 രൂപ പെൻസിലിനും കൊടുത്തു. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? ആദ്യം 8 രൂപ പേനയ്ക്ക് കൊടുത്തു, പിന്നെ 2 രൂപ പെൻസിലിനും കൊടുത്തു. അപ്പൊ പേനയ്ക്കും പെൻസിലിനും കൂടെ കൊടുത്തത് എത്ര രൂപയാ? 8 കൂട്ടണം 2 10 രൂപയാണ് കൊടുത്തത്. എന്നിട്ട് എന്ത് ചെയ്താൽ മതി? ഈ 25ൽ നിന്ന് 10 അങ്ങോട്ട് കുറച്ചാ പോരെ. 25ൽ നിന്ന് 10 കുറയ്ക്കുമ്പോൾ നമുക്ക് എത്രയാ വരിക? 15 രൂപയാണ് വരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ ഒന്നും കൂടെ വ്യക്തമാകാൻ വേണ്ടി ഇതിലേക്ക് എഴുതാം. 25ൽ നിന്ന് 8 കുറച്ചിട്ട് വീണ്ടും 2 കൂടെ കുറയ്ക്കുന്നതിന് പകരം പേനയ്ക്ക് കൊടുത്ത 8 രൂപയും പെൻസിലിന് കൊടുത്ത 2 രൂപയും, അപ്പം ആകെ എത്ര രൂപയായി? 10 രൂപ. അതെന്ത് ചെയ്യണം? ഈ 25ൽ നിന്ന് കുറച്ചാൽ മതി. അതായത് ഏത് സംഖ്യയിൽ നിന്നും? 2 സംഖ്യകൾ ഒന്നിനു ശേഷം മറ്റൊന്നായി കുറച്ചാലും ഈ 2 സംഖ്യകളുടെ തുക കുറച്ചാലും ഒരേ സംഖ്യ തന്നെ കിട്ടും. സബ്ട്രാക്റ്റിംഗ് 2 നമ്പേഴ്സ് 1 after other ഫ്രം എ നമ്പർ ഓർ സബ്ട്രാക്റ്റിംഗ് ദ സം ഓഫ് ദീസ് 2 നമ്പേഴ്സ് ഫ്രം ദ ഫസ്റ്റ് നമ്പർ ബോത്ത് ഗിവ്സ് ദ സെയിം. അതായത് ഇപ്പം പറഞ്ഞതിൻ്റെ ബീജഗണിത ഭാഷ, ദ ലാംഗ്വേജ് ഓഫ് ആൾജിബ്ര. എക്സ് വൈ സെഡ് ഏത് സംഖ്യകളായാലും ഫോർ എനി 3 നമ്പേഴ്സ് എക്സ് വൈ ഇസഡായ എക്സ് മൈനസ് വൈ മൈനസ് ഇസഡ് എന്ന് പറയുന്നത് എക്സ് മൈനസ് വൈ പ്ലസ് ഇസഡ് ആയിരിക്കും. ഇതാണ് നമ്മൾ കണ്ടുപിടിച്ചത്. നേരത്തെ നമ്മൾ പറഞ്ഞ എന്തായിരുന്നു? 2 എണ്ണമാണ് ഇപ്പം നമ്മൾ പഠിച്ചത്. 1 ഒരു സംഖ്യയിൽ നിന്ന് മറ്റൊരു സംഖ്യ കുറച്ച് വീണ്ടും ഒറ്റ സംഖ്യ കുറയ്ക്കേണ്ടി വരുമ്പോൾ ആദ്യത്തെ സംഖ്യയിൽ നിന്ന് മറ്റ് 2 സംഖ്യകളുടെ തുക കുറച്ചാൽ മതി. അതിന് മുമ്പ് പഠിച്ചത് എക്സ് പ്ലസ് വൈ പ്ലസ് ഇസഡ് തുടരെ കൂട്ടേണ്ടി വരുമ്പോൾ ഈ എക്സിനോടുകൂടെ മറ്റ് 2 സംഖ്യകളുടെ തുക കൂട്ടിയാൽ മതി എന്നുമുള്ള 2 കാര്യമാണ് നമ്മൾ പഠിച്ചത്. ഇനി ഇത് വെച്ച് കുറച്ച് എക്സാമ്പിൾസ് ചെയ്തു നോക്കാം. പേജ് നമ്പർ 98 പ്രവർത്തനമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ കണക്ക് നമുക്കൊന്ന് നോക്കാം. 49 കൂട്ടണം 125 കൂട്ടണം 75. നമ്മൾ പറഞ്ഞതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യാം? ഈ 49നോടുകൂടെ കൂട്ടണം. 125 കൂട്ടണം 75 ഇതിനോടുകൂടെ കൂട്ടിയാൽ മതി. അപ്പം നമുക്കറിയാം 49 കൂട്ടണം 125 75 നമുക്ക് എളുപ്പമാണ്. 25 75 100 100 ഉം 200 ഉം 200 വരും. അപ്പം നമുക്ക് എത്ര കിട്ടും ആൻസർ? 200. അപ്പം 200 49 കൂടെ കൂട്ടിയാൽ മതി, 249 കിട്ടുന്നത്. അടുത്തത് നമുക്ക് നോക്കാം. 3.5 കൂട്ടണം 8.75 കൂടെ കൂട്ടുക. അപ്പോൾ 8.75 കൂട്ടണം 4. നമുക്കറിയാം 8.75 കൂട്ടിയാൽ 1. 1 ഉം 8 ഉം എത്രയാണ്? 9. അപ്പോൾ നമുക്ക് എന്ത് ചെയ്താൽ മതി? 3.5 കൂടെ 9 കൂട്ടുക. 9 ഉം 3 ഉം 12.
അത് അരയും കൂടെ കൂട്ടിയാൽ 12.5 വരുന്നത്. ശ്രദ്ധിക്കുക, മുക്കാലും കാലും കൂട്ടിയാൽ 1, 1 8 9. 9 3 12. ഇനി അടുത്തത് നമുക്ക് ചെയ്യുമ്പം 15.5 കൂട്ടണം, മറ്റൊരു ബ്രാക്കറ്റിലിടുക, 0.25 കൂട്ടണം 0.75. നമുക്കറിയാം 25 പൈസ 75 പൈസയായിട്ട് എടുത്താൽ എളുപ്പമായി, 1 രൂപയായി അല്ലേ. അപ്പം നമുക്ക് 25ഉം 75ഉം കൂടെ കൂട്ടിയാൽ 1 കിട്ടും. ഈ 1 15.5നോട് കൂടെ കൂട്ടുക. 15.5 കൂട്ടണം 1 = 16.5 വരുന്നത്. ഇനി അടുത്ത ചോദ്യം കുറച്ച് ഗുലുമാലാണ്. 38 കൂട്ടണം 27. നിങ്ങൾ ചോദിക്കും ഇതെന്താ ടീച്ചറെ പ്രശ്നം, ഈ 38ഉം 27ഉം കൂടെ കൂട്ടിയാൽ പോരെ, മതി. 38ഉം 7ഉം എത്രയാണ് വരിക? 45. 45ഉം 20ഉം എത്രയാണ് വരിക? 65. പക്ഷേ നമ്മൾ ഈ ചെയ്ത മെത്തേഡ് പ്രകാരം 38 കൂട്ടണം, ഞാൻ എന്ത് ചെയ്യും, 27നെ സ്പ്ലിറ്റ് ചെയ്യും, 2 കൂട്ടണം 25 ആണ് 27. അപ്പം എന്ത് ചെയ്യും, ഇത് രണ്ടും കൂടി അങ്ങ് കൂട്ടും, അതാണ് എളുപ്പം. 38ഉം 2ഉം എത്രയാണ്? 40. 40 കൂട്ടണം 25. 25ഉം 40ഉം കൂടെ കൂട്ടിയാൽ 65 ആണ് വരുന്നത്. സാധാരണ ഇതൊക്കെ കുട്ടികൾ നേരിട്ട് ചെയ്യും. നമ്മൾ പഠിച്ചു വെച്ച ബീജഗണിത ഭാഷ, ലാംഗ്വേജ് ഓഫ് ആൾജിബ്രയാണ് നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത്. ഇനി അടുത്തത് ഇവിടെ 136ഉം 64ഉം കൂടെ കൂട്ടിയാൽ മതി അല്ലേ, മതി. പക്ഷേ ഇവിടെ ഞാൻ ചെയ്യുന്നത് 136 കൂട്ടണം 64നെ 4 കൂട്ടണം 60 ആയിട്ട് അങ്ങോട്ട് എഴുതും. ഇനി എന്ത് ചെയ്യണം, 136ഉം 4ഉം കൂടെ കൂട്ടിയാൽ എളുപ്പമാണ്, നമുക്ക് എന്ത് ചെയ്യും, 140 കിട്ടും. 140ഉം 60ഉം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ് കിട്ടുന്നത്, 60ഉം 40ഉം 100 ആണ്, 100ഉം 100ഉം 200 ആണ് വരുന്നത്. ഇനി ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഒരു ചിന്ത വരാം, ഇതേപോലെ തന്നെ വേണമെന്നൊന്നുമില്ല, ഇവിടെ എന്ത് ചെയ്യുക, 130 ആയിട്ട് എടുക്കുക, 130 കൂട്ടണം ഈ 64നോട് കൂടെ 6 6 കൂട്ടണം 64. അങ്ങനെ വരുമ്പോൾ 130 കൂട്ടണം 64ഉം 60ഉം കൂടെ കൂട്ടിയാൽ എത്രയാ വരിക, 70. അങ്ങനെ കൂട്ടിയാലും നമുക്ക് എന്ത് തന്നെ കിട്ടും, 200 തന്നെ കിട്ടും. ഇനി അടുത്ത കണക്ക് നമുക്കൊന്ന് നോക്കാം. ഇവിടെ 135 - 73 ബ്രാക്കറ്റിൽ തന്നിട്ടുണ്ട് -27. ഞാൻ അതൊന്ന് മാറ്റി എഴുതും, എന്നാൽ എനിക്ക് എളുപ്പം. അതായത് 135 - പിന്നെന്ത് ചെയ്യും, ഈ 73ഉം 23ഉം 27ഉം കൂടെ അങ്ങോട്ട് കൂട്ടുക. അപ്പൊ നമുക്കറിയാം 135 - 73ഉം 27ഉം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 73ഉം 7ഉം 80 ആണ്, 80ഉം 20ഉം 100. അപ്പൊ 135ൽ നിന്ന് 100 കുറച്ചാൽ നമുക്ക് എത്രയാണ് കിട്ടുന്നത്, 35 ആണ് കിട്ടുന്നത്. അടുത്ത നോക്കൂ, അടുത്തത് 1.5 അരയും കൂടെ കൂട്ടും, എന്നിട്ട് 137ൽ നിന്ന് കുറയ്ക്കും. അതായത് 37 - 1.5 കൂട്ടണം 1.5. അപ്പം നമുക്കറിയാം 37 - 1.5 അരയും കൂടെ കൂട്ടിയാൽ 2 ആണ്. ആ 2 അങ്ങോട്ട് കുറയ്ക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് 35 ആണ്. ഇനി അടുത്തത് നമുക്ക് നോക്കാം. 298 - 4.5 ബ്രാക്കറ്റിൽ -3.5. നമ്മൾ എന്ത് ചെയ്യുന്നു, 298 - 4.5 = 3.5. 4.5ഉം 5ഉം കൂടെ കൂട്ടിയാൽ 5. 5 ഉം 3ഉം എത്രയാണ്, 8. അപ്പം 298ൽ നിന്ന് 8 കുറച്ചാൽ മതി, 290 ആണ് കിട്ടുന്നത്. അപ്പം അതാ കിടക്കുന്നു അവിടെ ഒരു ഗുലുമാല്. എന്താണ്, 78 കുറയ്ക്കണം 29 ആണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഈ 29 ഒന്ന് അങ്ങോട്ട് സ്പ്ലിറ്റ് ചെയ്യുക. 78 കുറയ്ക്കണം, ഇവിടെ 28 കൂട്ടണം 1 ആണ് 29. ഇനി നമുക്ക് ഈ രീതിയിൽ എഴുതിയാൽ വളരെ എളുപ്പമാണ്. 78ൽ നിന്ന് 28 കുറച്ചാൽ നമുക്ക് 50 കിട്ടുന്നു. 50ൽ നിന്ന് 1 കുറച്ചാൽ നമുക്ക് എന്ത് കിട്ടുന്നു, അപ്പം എത്രയാണ് വരിക, 49 ആണ് വരുന്നത്. അടുത്തത് 140 - 51.
അവിടെ ഞാൻ എഴുതും 140 മൈനസ് ഇവിടെ 50 കൂട്ടണം 1 ആണ് 51. ഇനി നമുക്ക് ഇതിനെ മറ്റൊരു രീതിയിൽ എഴുതാം. 140 നിന്ന് 51 40 11 സ്പ്ലിറ്റ് ചെയ്ത് എഴുതുക. നമ്മൾ ഈ രീതിയിലാണല്ലോ പഠിച്ചത്, അതുകൊണ്ട് അങ്ങനെ എഴുതിയത. ഇനി 140 നിന്ന് ആദ്യം എന്ത് ചെയ്യാം? 40 അങ്ങോട്ട് കുറയ്ക്കുക. 40 കുറയ്ക്കുമ്പോൾ 100, പിന്നെ ഇവിടെ ബാക്കി 11. 100 നിന്ന് 10 കുറയ്ക്കുക. 100 നിന്ന് 10 കുറയ്ക്കുമ്പോൾ 90. 90 നിന്ന് 1 കൂടെ കുറയ്ക്കുക. അപ്പൊ എത്രയാണ് വരിക? 89. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, ഇതിങ്ങനെ എഴുതി കുറയ്ക്കാൻ നിൽക്കണം. ഇത് എന്ത് ചെയ്താൽ മതി, മനസ്സിൽ വെച്ചിട്ട് കാൽക്കുലേഷൻ ചെയ്താൽ മതി. ഓക്കെ ആണല്ലോ. ഇന്നത്തെ പ്രവർത്തനങ്ങൾ മുഴുവൻ മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇതിൻ്റെ ബാക്കി പ്രവർത്തനങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നതുവരെ ഓക്കെ, ലവ് യു ഓൾ, ബൈ.